Hello everybody. എൻ്റെ പേര് വിപിൻ. ഞാൻ Windstar യാച്ച്സിൽ Windstar ക്രൂസ് ലൈൻസിൽ ഞാൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഐ ആം ദ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ക്രൂസ് ലൈൻസിൽ കയറാം. ഓക്കെ, ഹൗ ടു എൻ്റർ ഇൻ ടു ക്രൂസ് ഇൻഡസ്ട്രി ബൈ ഹാവിങ് എ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്ലോമ or degree, whichever. Okay, അപ്പം ഞാൻ കഴിഞ്ഞൊരു 10-12 ഇയേഴ്സായി, ഞാനൊരു 12 വർഷമായി ഞാൻ ക്രൂസ് ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ ഷിപ്പിൽ തന്നെയാണ് വർക്ക് ചെയ്യുകയാണ്. അപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്നോട് കുറേ എൻ്റെ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കലീഗ്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഹൗ ടു ഗെറ്റ് ഇൻ ടു എ ഷിപ്പിംഗ് ഇൻഡസ്ട്രി, അല്ലെങ്കിൽ ഒരു ക്രൂസിങ് ഇൻഡസ്ട്രിയിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ കയറുക, അല്ലെങ്കിൽ ഹൗ ടു ജോയിൻ എ ക്രൂസ് ഷിപ്പ് ബേസിക്കലി. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യങ്ങൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, നമുക്കൊരു വീഡിയോ ആക്കിയിട്ട് സോ ഐ ക്യാൻ ഷെയർ ഇറ്റ് ടു എവറിബഡി സോ ദാറ്റ് ദിസ് റിമെയിൻസ് kind of message to everybody, or a kind of update or information. Cool. So നമ്മൾ ക്രൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് നോർമലി ഒരു വിനോദയാത്ര കപ്പൽ. ഓക്കെ, അത് ഡിഫറെൻറ്റ് കാറ്റഗറീസിൽ വരുന്നുണ്ട്. വലിയ ഷിപ്സ് ഉണ്ട്, ഓഷൻ ക്രൂസിംഗ് ഉണ്ട്, റിവർ ക്രൂസിംഗ് ഉണ്ട്, യോട്ട്സ് ഉണ്ട്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് യോട്ട്സിലാണ്. അപ്പം വലിയ ഷിപ്പും ഉണ്ട്, ചെറിയ ഷിപ്പും ഉണ്ട്. ഓക്കെ, സോ നമ്മൾ ഏത് ഒരു ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ക്രൂസിലേക്ക് കയറണം, വലുതോ ചെറുതോ എന്നുള്ള ദാറ്റ് ഈസ് നോട്ട് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഏതിലേക്ക് പോവുകയാണെങ്കിലും നമുക്ക് പോണ ചാനൽ സെയിം ആണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത്, ഒന്നാമത്തത് നമുക്ക് വി നീഡ് ടു ഹാവ് എ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, വിച്ചെവർ. ഓക്കെ, ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കൊല്ലം, ഡിപ്ലോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കൊല്ലം, 6 months or 1 year, whatever it is. ഓക്കെ, ഇപ്പം ഡിഗ്രി ആണെങ്കിലും ഡിപ്ലോമ ആണെങ്കിലും ഹോട്ടൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ക്രൂസിംഗ് ഇൻഡസ്ട്രിയിലേക്ക് കയറുകയാണെങ്കിൽ ദ വർക്ക് ഈസ് ദ സെയിം. ഓക്കെ, സോ ടെക്നിക്കാലിറ്റീസ് കൂടുതലുണ്ട്. സോ ഐ ഫീൽ ഡിപ്ലോമ ഈസ് മച്ച് ബെറ്റർ. ഓക്കെ, കാരണം 1 കൊല്ലത്തെ ഡിപ്ലോമ കഴിഞ്ഞിട്ട് നിങ്ങൾ 2 years നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ, കാരണം ഡിപ്ലോമയിൽ സ്റ്റാർട്ടിങ് ഇറ്റ് ഇസ് ഓൾ ടെക്നിക്കാലിറ്റീസ്, തിയറി വളരെ കുറവായിരിക്കും, ടെക്നിക്കാലിറ്റീസ് കൂടുതലായിരിക്കും. അപ്പം ഡിപ്ലോമ എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ 2 വർഷം, ഇവർ ഡിഗ്രി ചെയ്തിട്ട് നമ്മൾ ഡിഗ്രി പാസ് ഔട്ട് ആവുന്ന ആ സമയം കൊണ്ട് ഒരു ഡിപ്ലോമക്കാരന് 2 വർഷത്തെ എക്സ്പീരിയൻസ് കിട്ടും. ഓക്കെ, വർക്കിംഗ് ഇൻഡസ്ട്രി, ഐ മീൻ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ. ഓക്കെ, അപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഷിപ്പിലേക്ക് കയറുന്നതാണ്. ഇപ്പോൾ ഷിപ്പിലേക്ക് ബേസിക്കലി അവർ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഒന്നാമത് നമുക്ക് എക്സ്പീരിയൻസ് വേണം. നമുക്ക് ഒന്നാമത്തെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ആ എലിജിബിലിറ്റി ക്രൈറ്റീരിയയാണ് ഞാൻ പറഞ്ഞത്, ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ്. ഓക്കെ, പിന്നെ വരുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഫോർ ഇന്ത്യൻസ്, ഫോർ മൈ ബ്രദേഴ്സ്. അപ്പം ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ മിനിമം 2 years ഓഫ് എക്സ്പീരിയൻസ് വേണം വിത്ത് 4 to 5 star ഹോട്ടൽസിൽ. ഓക്കെ, നൗ ടുഡേയ്സ് ട്രെൻഡ് അങ്ങനെയല്ല. ഇന്നത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ താജ്, ലീല, മാരിയറ്റ്, ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ആൾക്കാർ കുറച്ചുകൂടിയും സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വാട്ട് ദേ ഡു ഇസ് റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഒരു ഹൈ എൻഡ് റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ 4 star അല്ലെങ്കിൽ 5 star പ്രോപ്പർട്ടീസ് ഏതെങ്കിലും അതിൽ 2 വർഷം എക്സ്പീരിയൻസ്, ഓർ യു വർക്ക് ലൈക്ക് നിങ്ങൾക്ക് 1 year എക്സ്പീരിയൻസ് അബ്രോഡ് ഉണ്ടെങ്കിൽ that is more than enough, because the only idea behind that is you need to know how to work. നിങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ, വർക്ക് സ്ട്രക്ചർ നിങ്ങൾ പഠിക്കും. സെക്കൻഡ്, നിങ്ങൾ ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ്, പുറത്ത് പോയി വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡിഫറെൻറ്റ് നാഷണാലിറ്റീസിന് നിങ്ങൾക്ക് കാണാം. എല്ലാവരും ഹൗ ടു വർക്ക് ഇൻ എ ഗ്രൂപ്പ് ഓഫ് എ ഡിഫറെൻറ്റ് നാഷണാലിറ്റി. ഓക്കെ, കാരണം എല്ലാവരുടെയും കൾച്ചർ ഒരേമാതിരി ആയിരിക്കില്ല. സോ എങ്ങനെയാണ് എല്ലാവരും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുക എന്നുള്ള ആ ഒരു കോർഡിയൽ റിലേഷൻഷിപ്പ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വിത്ത് യുവർ സബ്ജക്റ്റ് ടോപ്പിക്. ഓക്കെ,
ഇപ്പം ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്ലോമ എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മേജർലി നമുക്ക് 4 ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കാണ് നമുക്ക് പോവുക. വിച്ച് എവർ ഇറ്റ് ഇസ്, ദാറ്റ് ഇസ് പ്രൊഡക്ഷൻ, ഫ്രണ്ട് ഓഫീസ്, ഹൗസ് കീപ്പിംഗ് ആൻഡ് സർവീസ്. ഓക്കെ, ഈ 4 മേജർ ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്കാണ് നമുക്ക് അധികവും നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, വേറെ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ അതിന് ഫോർ എക്സാമ്പിൾ ഇപ്പം ഇലക്ട്രീഷ്യൻ ആണെങ്കിലോ അല്ലെങ്കിൽ ഡെക്കോ എൻജിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ യു ഹാവ് ടു ഡു ദ മെർച്ചൻ്റ് നേവി കോഴ്സ്. ഓക്കെ, ഇപ്പം നമ്മൾ ഹോട്ടൽ മാനേജ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ദീസ് ആർ ദ 4 മേജർ ഡിപ്പാർട്ട്മെൻറ്റ്സ്. ഇതിൽ ഇപ്പം പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാലി ഈസ് നത്തിങ് ബട്ട് കിച്ചൺ. ഓക്കെ, കിച്ചണിനെയാണ് നമ്മൾ ഇവിടുത്തെ ഗാലി എന്നുള്ള ടേമിലാണ് നമ്മൾ പറയും. ഓക്കെ, നൗ ഇറസ്പെക്റ്റീവ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാവർക്കും ഇപ്പം ഗാലി ആണെങ്കിലും ശരി, സർവീസ് ആണെങ്കിലും ശരി, ഹൗസ് കീപ്പിംഗ് ആണെങ്കിലും ശരി, വിച്ച് എവർ ഡിപ്പാർട്ട്മെൻറ്റ് ഇറ്റ് ഇസ്, നിങ്ങൾക്കൊരു എല്ലാവർക്കും ഒരു സെയിം ചാനലാണ് ഉണ്ടാവുക. ദാറ്റ് ഇസ് യു ഹാവ് ടു ഗോ ടു എ മാൻ പവർ കൺസൾട്ടൻറ്റ്, ഓവർസീസ് മാൻ പവർ കൺസൾട്ടൻറ്റ്. ആര് അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ട് ഞാൻ നിന്നെ അവിടെ കയറ്റി തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോ, നെവർ ഗോ. യു ഹാവ് ടു ഗോ ടു ദ റെക്കഗ്നൈസ്ഡ് ഓതറൈസ്ഡ് മാൻ പവർ കൺസൾട്ടൻറ്റ്. അവിടെ പോയിട്ട് യു ഹാവ് ടു submit your CV. Within 15 days they should call you. എന്നിട്ട് according to the availability they should call you, and you will have at least 2 rounds of interview. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടാവും. പാസ്സായി കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങളുടെ പാസ്പോർട്ട് അവർ വാങ്ങിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് then there will be something called visa process. ഓക്കെ, ഇപ്പോൾ US-ൻ്റെ വിസ ആണെങ്കിൽ C1D വിസ എന്ന് പറയും. ഓക്കെ, ഇനി അല്ല നിങ്ങൾക്ക് ജോയിനിങ് ഇപ്പം നിങ്ങൾക്ക് സെലക്റ്റായി യു വിൽ ബി ലൈക്ക് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് വേറെ ഏതെങ്കിലും അപ്പാർട്ട് ഫ്രം US, ഇപ്പോൾ ചിലപ്പം യൂറോപ്പിലായിരിക്കും ജോയിനിങ്, ചിലപ്പോൾ ജപ്പാൻ അല്ലെങ്കിൽ ചിലപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ജോയിനിങ് വരിക. സോ അതാത് കൺട്രീസിൻ്റെ സീമെൻസ് വിസ നിങ്ങൾ എടുക്കണം. ഓക്കെ, അതിനൊക്കെ ഈ പറഞ്ഞ മാൻ പവർ കൺസൾട്ടൻറ്റ് വിൽ ഹെൽപ്പ് യു ടു ഡു ഓൾ ദ പേപ്പർ വർക്ക്സ് എവറിത്തിങ്. ഓക്കെ, ഇനി അത് കൂടാണ്ട് ഡിഫറെൻറ്റ് സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഫ് യു ആർ പ്ലാനിങ് ടു ജോയിൻ ക്രൂസ് ഷിപ്പ്. ഓക്കെ, സോ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് STCW95, ഇപ്പം ഇപ്പോൾ STCW2010 ആണ്. സോ ആ കോഴ്സ് നമ്മൾ ചെയ്യണം. അത് റെക്കഗ്നൈസ്ഡ് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിങ്ങിൻ്റെ ഓത്തറൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, അവിടെ പോകണം. ഓക്കെ, വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് അവസാനം അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം നമ്മൾ ഓതറൈസ്ഡ് DG ഷിപ്പിങ്ങിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഓതറൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാണും. നമ്മുടെ നിയറസ്റ്റ് ഏതാ വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവർ ആദ്യം നമ്മുടെ ഒരു ID ക്രിയേറ്റ് ചെയ്യും. നമ്മൾ സീമെനാവാൻ പോകാണല്ലോ, അപ്പോൾ സീമെന് ഒരു ID ഉണ്ടാവും. ഓക്കെ, നമ്മുടെ പാസ്പോർട്ടുമായി തന്നെ സീമെന് ഒരു ID ഉണ്ടാവും. ഈ IDൻ്റെ ബേസിലായിരിക്കും നിങ്ങളുടെ കോഴ്സുകൾ നടക്കുക. നമ്മൾ ബേസിക് കോഴ്സ് ചെയ്താൽ മതി. നമ്മൾ മെറീൻ ഡിപ്പാർട്ട്മെൻറ്റോ അല്ല ടെക് ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊന്നല്ല പോകുന്നത്. സോ നമുക്ക് ബേസിക് ഒരു 4-5 കോഴ്സ് ഉണ്ട്. ആ 5 കോഴ്സ് നമ്മൾ ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് what you have to do is once that is done, on basis of your courses, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. 15 ഡേയ്സിൻ്റെ കോഴ്സാണ്. അപ്പം വൺസ് നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ ഇൻഡോസ് നമ്പറും ഈ സർട്ടിഫിക്കറ്റ് നമ്പറും എല്ലാം കൂടി വെച്ചിട്ട് നിങ്ങൾക്കൊരു സീമെൻസ് പാസ്പോർട്ട് ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, അത് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് ഓൺലൈനിൽ ഇരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇഫ് നോട്ട്, യുവർ ഇൻസ്റ്റിറ്റ്യൂഷൻ വിൽ ഹെൽപ്പ് യു. ഓക്കെ, നിങ്ങൾ STC ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അസിസ്റ്റ് ചെയ്ത് തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം സീമെൻസ് പാസ്പോർട്ട് ഇസ് നത്തിങ് ബട്ട് ഇറ്റ് ഇസ് കോൾഡ് CDC, കണ്ടിന്യൂസ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്. ഒരു ബ്ലൂ കളറിലായിരിക്കും. അത് ഇന്ത്യൻ CDC ആണ്. നമ്മൾ ഇന്ത്യൻസിന് ദാറ്റ് ഇസ് മാൻഡേറ്ററി. ഓക്കെ, നമ്മൾ ഷിപ്പിംഗ് ലൈഫിലേക്ക് നമ്മൾ പോകുമ്പോൾ പാസ്പോർട്ടുമായി തന്നെയാണ് നമ്മുടെ CDC. അപ്പോൾ നമ്മളെപ്പോഴും എയർപോർട്ടിൽ നമ്മൾ ഇമിഗ്രേഷന് പോകുന്ന സമയത്ത് ദേ വിൽ ആസ്ക് യു ഫോർ CDC. ഓക്കെ, ഇത് ഇറ്റ് ടേക്സ് അറൗണ്ട് 1 month. 1 മാസം കൊണ്ട് നമ്മുടെ വീട്ടിൽ ബൈ പോസ്റ്റ് ആയിട്ട് വരും. ഓക്കെ, ഇൻഡോസ് നമ്പർ സർട്ടിഫിക്കറ്റൊക്കെ അപ്പം തന്നെ കിട്ടും. യു ക്യാൻ ഹാവ് ഇറ്റ്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഈ ഓവർസീസ് കൺസൾട്ടൻസിൻ്റെ അടുത്ത് അവിടെ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, ഒറിജിനൽസ് അല്ല, എല്ലാം കോപ്പീസ്. ഓക്കെ, ഒറിജിനൽസ് എവിടെയും സബ്മിറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, പാസ്പോർട്ട് മാത്രം ഒറിജിനൽ അവർ വാങ്ങിച്ചു വെക്കും. ദ റീസൺ ഇസ് അവർക്ക് ബാക്കി പേപ്പർ വർക്ക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിങ്ങൾ ഓടിപ്പോകുമെന്ന് പേടിച്ചിട്ടല്ല. ഓക്കെ, സോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഓത്തറൈസ്ഡ്
മാൻ പവർ കൺസൾട്ടൻസിൻ്റെ അടുത്ത് യു ക്യാൻ ഡെഫിനറ്റ്ലി ഗിവ് ഇറ്റ് ടു ദം. ഓക്കെ, പിന്നെ ആൻഡ് ഏതൊക്കെയാണ് ഓതറൈസ്ഡ് മാൻ പവർ ഓവർസീസ് മാൻ പവർ കൺസൾട്ടൻറ്റ് എന്നുള്ളത് ഐ വിൽ ലെറ്റ് യു നോ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. സോ ദിസ് ഇസ് ബേസിക്കലി the way or the channel how to enter into a cruise industry. So once you enter into the cruise industry, it will be like it will be very on an initial basis it will be very difficult for you. കാരണം ഒരു പുതിയ ലൈഫ്, പുതിയ അറ്റ്മോസ്ഫിയർ, പുതിയ ഏരിയ. ഓക്കെ, ആൻഡ് നമ്മുടെ ഹോട്ടൽ മാതിരി അല്ല. ഇറ്റ് ഈസ് എന്താ പറയുക, ഒരു 5 സ്റ്റാർ അല്ലെങ്കിൽ ഒരു 7 സ്റ്റാർ ഹോട്ടൽ ദാറ്റ് is on the sea. Okay, a moving hotel എന്ന് വേണമെങ്കിൽ പറയാം. Okay, but it's a different what you call a different atmosphere. അപ്പം ഇനീഷ്യൽ സ്റ്റേജസിൽ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ചാലഞ്ചസും ഒബ്സ്റ്റക്കിൾസ് ഒക്കെ ഉണ്ടാകും. ബട്ട് ഡെഫിനറ്റ്ലി ഇൻ നോ മീൻ ടൈം യു വിൽ ബി വെരി ഫോക്കസ്ഡ് ഓൺ യുവർ വർക്ക് ആൻഡ് ദെൻ യു ക്യാൻ എൻ്റർ. ഓക്കെ.